ചെറുപ്പക്കാരനായ അനൂപ് മുണ്ടക്കൽ ആളിപ്പോൾ ദുബായിലാണുള്ളത്. കഴിഞ്ഞ 10 വർഷങ്ങളായി ദുബായിലൊരു പോപ്പുലറായ ഡ്രൈ ഡോഗ്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. ആ കമ്പനിയിൽ വർക്ക് ചെയ്യുവാണ് അനൂപ്. ഇതുകൂടാതെ തന്നെ അവർക്ക് പവർഫുൾ മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, പോസിറ്റിവിറ്റി ഒക്കെ ഷെയർ ചെയ്യുന്ന. അതിനകത്ത് ഈ കുഞ്ഞു കുഞ്ഞായിട്ട് പോസിറ്റീവായിട്ടുള്ള സംഭവങ്ങളൊക്കെ ആൾ ഷെയർ ചെയ്യാറുണ്ട്. പോസിറ്റിവിറ്റി ലോകത്തിലേക്ക് എത്തിക്കണം എന്നാഗ്രഹിക്കുന്ന മറ്റൊരാളാണ് അനൂപ്. ഇത് ഞാൻ സംസാരിച്ച ഏതാണ്ട് എല്ലാവരുടെയും ഒരു മനസ്സിലുള്ളൊരു എയിം അല്ലെങ്കിൽ ഒരു ആഗ്രഹം അത് തന്നെയാണ്, ചുറ്റും ഒരു പോസിറ്റിവിറ്റി നിറയ്ക്കുക എന്നുള്ളത്. എന്തോരം ആ ചിന്താഗതിയുള്ള മനുഷ്യരുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എല്ലാവർക്കും അത്തരത്തിൽ ചിന്തിക്കാൻ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകം എത്ര മനോഹരമായിരിക്കും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. സോ അത്തരത്തിലൊരു ആളാണ് അനൂപ് മുണ്ടക്കൽ. പുള്ളിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അനൂപിനോട് സംസാരിച്ചപ്പോൾ എനിക്ക് വേറൊരു കാര്യം ഫീൽ ചെയ്തത്, അനൂപ് പറയുന്നതിനിടയ്ക്കൊക്കെയും തന്നെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ളതാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയിൽ വരേണ്ട ഒരു സംഭവമാണത്. എനിക്ക് മാത്രം എല്ലാം കിട്ടണം, എനിക്ക് മാത്രം എല്ലാ സുഖം ഉണ്ടാവണം എന്നല്ലല്ലോ അല്ലേ. ഈ ലോകം മുഴുവൻ നന്നായിരിക്കണം എന്ന് പ്രാർത്ഥിക്കാൻ നമുക്കാകുന്നു എങ്കിൽ അതിനർത്ഥം നമ്മളൊരു വലിയ മനസ്സിൻ്റെ ഉടമയാണ് എന്നുള്ളതാണ്. അത്തരമൊരു വ്യക്തിയാണ് അനൂപ്. അനൂപിൻ്റെ വീഡിയോ കാണാം. ഹൈ ഡിയേഴ്സ്, ഇത് ഞാൻ തുടങ്ങിയാൽ ശരിയാകുമോ അല്ലെങ്കിൽ ഇതിൽ ഞാൻ വിജയിക്കുമോ എന്നൊരു പേടിയുള്ളത് കൊണ്ട് മാത്രം ഒരുപാട് കഴിവുള്ള വ്യക്തികൾ നമ്മുടെ സമൂഹത്തിൽ ഒരു പുതിയ സംരംഭത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാനോ പുതിയ കാര്യങ്ങൾ തുടങ്ങുവാനോ തയ്യാറാകാതെ സാധാരണ ജീവിതവുമായി മുന്നോട്ട് പോകുന്നതൊക്കെ കാണാൻ പറ്റും. ജീവിതത്തിൽ വിജയം മാത്രമല്ല തോൽവികളും ഉണ്ട്, അല്ലെങ്കിൽ തോറ്റാലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയത്തിലേക്ക് എത്താമെന്ന് നമ്മളെ ആരും പഠിപ്പിക്കുന്നില്ല എന്നതിൻ്റെ ഒറ്റ കാരണം കൊണ്ടാണ് എല്ലായ്പ്പോഴും കഴിവുള്ള വ്യക്തികൾ എല്ലാവരും തന്നെ ഒതുങ്ങിക്കൂടി സാധാരണ ജീവിതവുമായി മുന്നോട്ട് പോകുന്നത്. ജീവിതത്തിൽ ചെറിയ തോൽവികൾ വരുമ്പോൾ പോലും തന്നെ തൻ്റെ ജീവിതം ഇതോടുകൂടി തീർന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിതം പാതി വഴിയിൽ അവസാനിപ്പിച്ച ഒരുപാട് വ്യക്തികളെ നമുക്ക് കാണാൻ പറ്റുന്നില്ലേ. ജീവിതത്തിൽ തോൽക്കണം, തോൽവികളും ഉണ്ടാകണം. ഈ തോൽവികളിലെ ചവിട്ടുപടിയായി തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാൻ നമ്മളെല്ലാവരും മാനസികമായി തയ്യാറാവണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല ഉയർച്ചയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ജീവിതത്തിൽ തെറ്റട്ടെ, തെറ്റി തെറ്റി ശരിയാകുമെന്ന് നാം ഓരോരുത്തരെയും പറഞ്ഞ് പഠിപ്പിക്കണം. നമ്മുടെ മക്കളെ ആയാലും നമ്മുടെ പിന്മുറക്കാരെ ആയാലും നാം ഇത് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ വേണ്ടി. നാം പഠിച്ചിരുന്ന കാലം മുതൽ നമ്മുടെ മുതിർന്നവരെല്ലാവരും നമ്മളോട് പറയുന്നതെല്ലാം ഒറ്റ വാക്കുകളുള്ളൂ, വിജയിക്കണം കേട്ടോ, തോൽക്കാൻ പാടില്ല എന്നത്. പക്ഷേ ജീവിതത്തിൽ വിജയം മാത്രമല്ല തോൽവിയും കൂടിയുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ പല സമയങ്ങളിലും ജീവിതത്തിലെ പല ഭാഗങ്ങളിലും നമുക്ക് തോൽവികളിൽ നിന്നും കൃത്യമായി കരകയറി നമുക്ക് വിജയത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുമായിരുന്നു. ആരും തന്നെ അത്തരത്തിലേക്കൊരു ചിന്തിച്ചിരുന്നില്ല അല്ലെങ്കിൽ ചിന്തിക്കുന്നില്ല എന്ന കാരണം കൊണ്ടും മാത്രമാണ് ജീവിതത്തിൽ പലപ്പോഴും പലരുടെയും തളനെറ്റിപ്പോകുന്നത്. നമ്മുടെ ജീവിതം സന്തോഷമായി തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. തോൽവികളും ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തെ കണ്ട് കാഴ്ചപ്പാടോടെ തന്നെ നമുക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതം സന്തോഷമുള്ളതായി. Keep going, happy life. കൊല്ലത്തുകാരിയായ ആര്യ ഷെയർ ചെയ്തിരിക്കുന്നത് ആര്യയുടെ തന്നെ കഥയാണ്. 9 മാസം പ്രായമുള്ളപ്പോൾ ഒരു കണ്ണ് നഷ്ടപ്പെടുകയും ആ സ്ഥലത്ത് ഒരു ആർട്ടിഫിഷ്യൽ ആയി വയ്ക്കേണ്ടി വരികയും ഒരു സാഹചര്യം ഉണ്ടായി ആര്യയുടെ ജീവിതത്തിൽ. സാധാരണ ജീവിതത്തിൽ എന്തെങ്കിലും ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ ആളുകൾ അങ്ങോട്ട് സൈഡായി പോവില്ലേ, അങ്ങനെ ആര്യ സൈഡായി പോയിട്ടില്ല. ആര്യ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നന്നായി പഠിച്ചു, ആള് ഒരു ഫിസിക്സ് അധ്യാപികയാണ്, BED കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ റാങ്ക് ലിസ്റ്റിലുണ്ട്, അധികം താമസിയാതെ സ്കൂളിലേക്ക് കയറുകയും ചെയ്യും. അപ്പോൾ ആളോട് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നിയത് നമുക്കൊക്കെ എല്ലാം ഉണ്ടായിട്ടും നമ്മൾ ചിലപ്പോൾ എന്നെ കൊണ്ട് അത് പറ്റുന്നില്ല ഇത് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിരിക്കില്ല. അങ്ങനെയൊക്കെ ഉള്ളവരുടെ മുമ്പിലൊരു പാഠമാണ് ശരിക്കും ഈ ആര്യയെ പോലുള്ള ആൾക്കാരെന്ന് പറയുന്നത്. ആര്യ ആര്യയുടെ ഹസ്ബൻഡായ രഞ്ജുനാഥിനെ താങ്ക് ചെയ്തിട്ടുണ്ട്, കാരണം ഇങ്ങനൊരു പ്രശ്നം അറിഞ്ഞിട്ടും രഞ്ജുനാഥ് ആര്യയെ സ്വീകരിച്ചു, വളരെ സ്നേഹത്തോടുകൂടി നോക്കുന്നുണ്ട് രഞ്ജുവിൻ്റെ ഫാമിലി. അത് എനിക്ക് തോന്നുന്നു ഐ ഷുഡ് സേ ദാറ്റ് ടു എവ്രി വൺ. ഇങ്ങനെ എന്തെങ്കിലും ഒക്കെ പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കുണ്ട് എന്ന് പറയുമ്പോഴത്തേനും കല്യാണം ആലോചിക്കാൻ പോകുമ്പോഴത്തേനും പയ്യൻ അതുപോലെ തന്നെ പയ്യൻ്റെ വീട്ടുകാർ ഇവരൊക്കെ അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ചെറിയ തരത്തിലുള്ള ഒരു ന്യൂനതയുള്ളൊരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാനൊരു ടെൻഡൻസിയാണ് പലർക്കും ഉണ്ടാവുക. പക്ഷെ അതിനെ അങ്ങനെ ചിന്തിക്കാതെ ഓക്കെ ആ ഒരു പൂർണ്ണ അർത്ഥത്തിൽ ആര്യയെ സ്വീകരിച്ച ഒരു യുവാവാണ് രഞ്ജു. രഞ്ജുവിനോട് ഞാൻ സംസാരിച്ചിട്ടില്ല, പക്ഷേ ആര്യയോട് സംസാരിച്ചപ്പോൾ രഞ്ജുവിനോടുള്ള സ്നേഹം മുഴുവൻ ആര്യയുടെ വാക്കുകളിൽ റിഫ്ലക്റ്റഡ് ആയിരുന്നു. അതുപോലെ തന്നെ രഞ്ജുവിൻ്റെ പാരൻസിനോടുള്ള സ്നേഹവും. അതുപോലെ എനിക്ക് താങ്ക് ചെയ്യാൻ തോന്നിയ വേറെ ആൾക്കാർ ആര്യയുടെ അച്ഛനും അമ്മയുമാണ്.
അപ്പം ഇങ്ങനെ ഒരു പ്രോബ്ലത്തിലൂടെ കുഞ്ഞ് കടന്നു പോകുമ്പോൾ അവർക്ക് ഒത്തിരി മാനസികമായിട്ടുള്ള ടെൻഷൻസ് ഉണ്ടായിരുന്നിരിക്കാം. ഞാൻ അവരോട് സംസാരിച്ചില്ല, ബട്ട് സ്റ്റിൽ ലൈക്ക് ദാറ്റ്സ് കോമൺ. ബട്ട് എന്നിട്ടും മകളെ ചെയ്യാൻ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യിക്കുകയും അവളെ ഇങ്ങനെ ഒരു നിലയിലേക്ക് എത്തിക്കുകയും ചെയ്തതിൻ്റെ പിന്നിൽ അച്ഛൻ്റെയും അമ്മയുടെയും റോളും ഭയങ്കരമായിരിക്കും. ഓക്കെ, സോ ഈ പറയുന്ന ലോകത്തിന് എക്സാമ്പിളായിട്ട് കാണിക്കാൻ പറ്റുന്ന ഒരാളാണ് ആര്യയും. ആര്യ ഒരു വ്ളോഗർ കൂടിയാണ് കേട്ടോ. അപ്പോൾ ആര്യയുടെ വ്ളോഗ്സൊക്കെ യൂട്യൂബിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഗുഡ് ലക്ക് ആര്യ. ഹായ്, ഞാൻ ആര്യ. നമ്മൾ ആരാകണം, നമ്മൾ എന്താവണം, എങ്ങനെയാവണം തീരുമാനിക്കുന്നത് ആരാണ്? നമ്മൾ തന്നെയാണ്. ഞാനൊരു വ്യക്തിയെക്കുറിച്ച് പറയാം. ആ വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, 9 മാസമായപ്പോൾ അവളുടെ ഒരു കണ്ണ് ഒരു അസുഖം വന്നിട്ട് റിമൂവ് ചെയ്യുകയുണ്ടായി. പകരം ഒരു ആർട്ടിഫിഷ്യൽ ഐയാണ് റീപ്ലേസ് ചെയ്തത്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഐയുടെ സമൂഹത്തിലേക്ക് ചെന്നപ്പോൾ പലരും പറഞ്ഞു, അച്ഛനും അമ്മയ്ക്കും കൂട്ടായിട്ട് അവൾ എന്നേ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞാൽ അവളുടെ മാരേജ് ഇന്ന് നടക്കില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതുപോലെ പകുതി അന്ധയായ മകളെ സ്കൂളിലേക്ക് വിടാനായിട്ട് അച്ഛനും അമ്മയ്ക്കും ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ LP സ്കൂളിൽ വെച്ച് തന്നെ അവൾ സൈക്കിൾ ചവിട്ടിയിട്ട് സ്കൂളിൽ പോകാൻ ആരംഭിച്ചു. പിന്നീടുള്ള ക്ലാസ്സുകളിലൊക്കെ നന്നായിട്ട് പഠിക്കാൻ തീരുമാനിച്ചു. നന്നായിട്ട് പഠിച്ചു, മെഡിക്കായിട്ട് പഠിച്ചു. SSLC, +2 സ്കൂൾ ടോപ്പായി. +2 ശേഷം ഇഷ്ടവിഷയമായ ഭൗതികശാസ്ത്രം തിരഞ്ഞെടുത്തു. അപ്പോഴും സമൂഹം പറഞ്ഞു, ലാബൊക്കെ ചെയ്യാൻ പാടായിരിക്കില്ലേ, ബുദ്ധിമുട്ടായിരിക്കില്ലേ, എന്നിട്ടും അവളെ വെല്ലുവിളി ഏറ്റെടുത്തു. അതിനുശേഷം ബിരുദാനന്തര ബിരുദത്തിന് പോയപ്പോഴും ലാബ് എക്സ്പെരിമെൻസൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. റൂം എക്സ്പെരിമെൻസൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങുമ്പോൾ കണ്ണ് കാണാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. എന്നിട്ടും പഠിത്തം നിർത്താമൊക്കെ തീരുമാനിച്ചു. എന്നിട്ടും അവൾ ആ ഒരു ക്വാളിഫിക്കേഷൻ നേടിയെടുത്തു. അതിനുശേഷം വിദ്യാഭ്യാസം നിർത്താൻ തീരുമാനിച്ചു. പിന്നീട് വേണ്ടാൻ തീരുമാനിച്ചെങ്കിലും BEd കോളേജിലെ സീറ്റ് ഒഴിവ് കണ്ടിട്ട് അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ ആ മാർക്ക് ലിസ്റ്റ് കണ്ടിട്ട് പ്രിൻസിപ്പളെ നിർബന്ധിച്ച് അഡ്മിഷൻ എടുപ്പിച്ചു. അങ്ങനെ അവൾ അധ്യാപികയായി. പഠിച്ച കാലഘട്ടം മുഴുവൻ സ്കോളർഷിപ്പോടുകൂടിയാണ് അവൾ പഠിച്ചത്. അങ്ങനെ അവൾ ഒരു അധ്യാപികയായി. അവളെന്നൊരു ഭാര്യയാണ്, അമ്മയാണ്, അധ്യാപികയാണ്. ഒരു കണ്ണില്ല എന്ന കുറവ് കൊണ്ട് സമൂഹം പലപ്പോഴും താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചെങ്കിലും അവളിന്ന് ലൈഫിൽ വിജയിക്കുകയുണ്ടായി. തന്നെക്കാൾ പ്രായം കുറഞ്ഞവരും പ്രായം കൂടിയവരുമായ ഒരുപാട് പേരെ പഠിപ്പിക്കാൻ കഴിഞ്ഞൊരു അധ്യാപികയാണ്. അപ്പം ഞാൻ ഇതുവരെ പറഞ്ഞ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് അത് ഞാൻ തന്നെയാണ്. എൻ്റെ ഈ സ്റ്റോറി എന്ന് പറയുന്നത് ആർക്കെങ്കിലും ഒരു മോട്ടിവേഷൻ ആവോ എന്നൊന്നും എനിക്കറിയിട്ടില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, നമ്മൾ ആരാവണം, എന്താവണം, എങ്ങനെയാവണം എന്ന് തീരുമാനിക്കുന്നത് ഒരിക്കലും സമൂഹമല്ല, അത് നമ്മൾ തന്നെയാണ്. നമ്മളെക്കൊണ്ട് സാധിക്കാത്തതായി ഒന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു അധ്യാപികയാണ്, അതിലുപരി ഒരു കുഞ്ഞ് യൂട്യൂബർ കൂടിയാണ്. അപ്പോൾ കീപ് ഗോയിങ്, ഹാപ്പി ലൈഫ്. കോഴിക്കോട്ടുകാരനായ ആഷ്ബിൻ മൈക്കൽ, ആഷ്ബിൻ്റെ വീഡിയോ കാണുമ്പോഴത്തേനും നമുക്ക് വീടിനടുത്തുള്ള ഒരു പയ്യൻ നമ്മളോട് സംസാരിക്കുന്നു, ആ ഒരു ഫീലാണ് ഉണ്ടാവുക. നമ്മൾ കണ്ടിട്ടുള്ള, കേട്ടിട്ടുള്ള, ജീവിതത്തിൽ തന്നെ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളെ കണക്ട് ചെയ്ത് അത് ആഷ്ബിൻ്റെ ആംഗിളിൽ നിന്നാണ് സംസാരിച്ചിട്ടുള്ളത്. സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് ആഷ്ബിൻ എന്ന് പറഞ്ഞു. ഒരു ആക്ടർ ആകാൻ ആഗ്രഹിക്കുന്ന, സുഹൃത്ത് ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്ന, അവരൊരു 5 സുഹൃത്തുക്കളുണ്ട്, ഒരു ഗ്യാങ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ആഷ്ബിൻ. ആഷ്ബിൻ്റെ ആഗ്രഹങ്ങളിലേക്കൊക്കെ എത്തിപ്പെടാൻ ആഷ്ബിന് സാധിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നമ്മുടെ ചുറ്റിലും ഒത്തിരി ആളുകളെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും പല ആളുകളെ ശ്രദ്ധിക്കാറില്ല. പക്ഷേ പല നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പല ആളുകളുമായിരിക്കും നമ്മുടെ ലൈഫിൽ പിന്നെ നമുക്ക് ഇൻസ്പയറിംഗ് ആയി മാറുന്നത്. അതാണ് ഇന്നത്തെ ഒരു സൊസൈറ്റിയുടെ പ്രത്യേകത. കാരണം ഒത്തിരി സിറ്റുവേഷൻസ് ഫേസ് ചെയ്യുന്നുണ്ട് അവരൊക്കെ. അതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നമ്മളൊരു ഫ്രണ്ട്സിനെ പോലും, നമ്മുടെ അത്രയും വേണ്ടപ്പെട്ട ഫ്രണ്ട്സ് ആയിരിക്കും, പക്ഷെ നമ്മൾ അവരുടെ ക്വാളിറ്റികൾ നമുക്ക് തിരിച്ചറിയാൻ ഒരിക്കലും കഴിയുന്നില്ല. നമ്മളതിനു വേണ്ടി ശ്രമിക്കുന്നില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും നമ്മുടെ ഇപ്പോൾ നമ്മൾ ഡെയിലി കാണുന്ന ആളുകളാണെങ്കിലും അവർക്ക് നമ്മളൊരു പോസിറ്റീവ് എനർജി എപ്പോഴും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് നമ്മളിലൂടെ അർത്ഥമാക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ അവരുടെ കുറവുകളെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, പക്ഷെ അവരുടെ പോസിറ്റീവ് എന്താണെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല. അതാണ് ഇന്നത്തെ ഒരു സൊസൈറ്റിയുടെ പ്രത്യേകത. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളൊരു നാട്ടിൽ പോയി, നമ്മുടെ ഒരു സ്വന്തം നമ്മുടെ സ്വന്തം നാട് തന്നെ, നമ്മുടെ അങ്ങാടിക്ക് പോയി. അങ്ങാടിക്ക് പോയാൽ അപ്പൊ നാട്ടുകാർ പറയും, ഇപ്പോ ഒരു എക്സാമ്പിൾ എന്നെ കുറിച്ച് തന്നെ, അപ്പൊ നാട്ടുകാർ പറയും അവന് എന്തൊക്കെയോ ഉടായിപ്പുണ്ട്, അവൻ അതാണ് ഇതാണെന്ന് പറയും. പക്ഷെ അവരൊന്നും ഒരു പോസിറ്റീവ് സൈഡ് ചിന്തിക്കുന്നില്ല. അത് നമ്മുടെ ഒരു ജനറേഷന്റെ പ്രശ്നമാണ്. ഈ പറയുന്ന ആളുകളാണെങ്കിലോ ഒരു പണിയില്ലാത്തവരാണ്, വെറുതെ ഒരു പണിയില്ലാതെ വീട്ടിൽ കുത്തിരിക്കുന്നവരാണ്. അവർക്കുള്ള പണി ഇതൊക്കെ തന്നെയാണ്. അത് നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും എന്താണ്. അപ്പോ എന്തെങ്കിലും പണിക്ക് പോകുന്ന, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന ഒരാള് ഇങ്ങനെ ഒരാളെ കുറിച്ച് പറയില്ല. അത് നമ്മൾക്ക് എക്സ്പീരിയൻസ് ചെയ്താലും മനസ്സിലാവുള്ളൂ, ഇത് ജീവിതമാണ്. ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുക. എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കില്ല, ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. അതാണ് ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവ്സ് ഉണ്ടാവുമ്പോൾ നമ്മൾ അതിനെ ഫേസ് ചെയ്യാൻ കുറച്ച് മടിക്കുന്നു. കാരണം നമുക്ക് പേടിയാണ്, എന്ത് സംഭവിക്കും എന്ന് സംഭവിക്കും എന്നുള്ള പേടിയാണ്.
ഒരിക്കലും നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകരുത്. കാരണം നമ്മൾ മാക്സിമം എല്ലാത്തിനും ഫേസ് ചെയ്യുക, എല്ലാത്തിനും ഫേസ് ചെയ്ത് അവിടെ ഹാപ്പിനെസ് കണ്ടെത്തുക. അവിടെ ഹാപ്പിനെസ് കണ്ടെത്തുമ്പോൾ നമ്മുടെ ലൈഫിൽ ഒത്തിരി ഒത്തിരി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരും. അതാണ് നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ട പല പാഠങ്ങൾ എന്ന് പറയുന്നത്. ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും തേടി വരുന്ന ഒന്നല്ല, അത് നമ്മൾ കണ്ടെത്തേണ്ട ഒന്നാണ്. അത് കണ്ടെത്തുമ്പോഴാണ് നമ്മുടെ ജീവിതം കൂടുതൽ ഹാപ്പി ആവുന്നത്. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യങ്ങളിലേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട് നമുക്കൊരു കോൺഫിഡൻസ് നമ്മുടെ മൈൻഡിൽ ഉണ്ടാവുന്നത്. ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും നമ്മൾ ജീവിതത്തിൽ ചെയ്യുക. എന്തൊക്കെ സിറ്റുവേഷൻ വന്നാലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ ഫുൾ പൂർണ്ണമായിട്ട് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ നമ്മൾ അതിന് വേണ്ടി ട്രൈ ചെയ്യുക. അത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ട പല കാര്യങ്ങളും. കീപ് ഗോയിങ്, ഹാപ്പി ലൈഫ്. പാലക്കാട്ടുകാരനായ ബിജ്വൽ ബിന്ദുബാബു ബിജ്വൽ പുലിയാണ്. കാരണം എന്താ വെച്ചാല് ഓൾറെഡി തന്നെ ഈ പറയുന്ന പോലെ മോട്ടിവേഷണൽ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു നല്ല സ്റ്റാൻഡേർഡ് ചാനലൊക്കെ ഉള്ള ആളാണ് ബിജ്വൽ. ഒന്ന് ചാനൽ കയറി നോക്കണം കേട്ടോ നിങ്ങൾ. ഇൻസ്റ്റഗ്രാം റീൽസ് ആളിടാറുണ്ട്. ആള് പറയുന്നതും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്, മോട്ടിവേഷണൽ ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു കാര്യം ഷുവറാണ്, കുറച്ച് വർഷങ്ങൾ അപ്പുറം നമ്മൾ നോക്കുമ്പോഴത്തേനും വളരെ പോപ്പുലറായ സ്പീക്കേഴ്സിൽ ഒരാളായി മാറും ബിജ്വൽ എന്നുള്ളതിൽ ഒരു സംശയവും ഇല്ല. ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ബിജ്വലിന് എല്ലാ ഭാവവും. നമ്മൾ ഒരാളെ ഹേർട്ട് ചെയ്യുന്നത് വലിയൊരു കടലിൽ ഒരു കുഞ്ഞു കല്ലെറിയുന്നത് പോലെയാണ്. അത് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമുക്ക് എത്ര നേരം വേണം ഒരു കല്ലെടുത്ത് കടലിലേക്ക് ഇടാൻ? വളരെ എളുപ്പമാണ് അത് ചെയ്യാൻ. പക്ഷേ ആ കല്ല് കടലിൽ എത്ര ആഴത്തിൽ പോയിട്ടുണ്ടെന്ന് ആർക്കും പറയാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെയാണ് നമ്മളുടെ വാക്കുകൾ ചില മനസ്സിലുണ്ടാക്കിയിട്ടുള്ള ആഘാതങ്ങൾ എന്ന് പറയുന്നത്. അത് എത്ര ആഴത്തിൽ അവരുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടെന്ന് ആർക്കും പറയാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും കാര്യം പറയുന്നതിന് മുൻപ് ഒന്ന് ആലോചിക്കുക, അത് മറ്റുള്ളവരെ വേദനിപ്പിക്കൂ എന്ന്. അറിഞ്ഞുകൊണ്ട് നമ്മൾ ആരെയും വേദനിപ്പിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കീപ് ഗോയിങ്, ഹാപ്പി ലൈഫ്. ഫർസീന ഷെറിൽ, ആള് മലപ്പുറത്തുകാരിയാണ്, 12ാം ക്ലാസ് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സയൻസ് ആണ് എടുത്തിരിക്കുന്ന വിഷയം. ടീച്ചർ ആകണം എന്ന് ആഗ്രഹമുള്ള ആളാണ്. ആള് പറഞ്ഞിരിക്കുന്ന വീഡിയോനകത്ത് ഒരു സ്വന്തമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്തിട്ടുള്ളത്. ചിൽഡ്രൻസ് ഡേയുടെ സമയത്ത് ആളിന് സംഭവിച്ച ഒരു കാര്യം. അപ്പോൾ അതിലൂടെ ആൾ പറയാൻ ശ്രമിച്ചിരിക്കുന്നതും എനിക്ക് സംസാരിച്ചപ്പോൾ ഫീൽ ചെയ്തതുമായിട്ടുള്ള ഒരു കാര്യം ഇതാണ്. അതായത് എന്തെങ്കിലും ഒരു കാര്യം ജീവിതത്തിൽ ഒരു തെറ്റ് സംഭവിച്ചു, അല്ലെങ്കിൽ എവിടെ ഒരിടത്ത് നമ്മൾ സ്റ്റക്കായി പോയി എന്ന് വിചാരിച്ചിട്ട് അവിടെ അങ്ങ് നിന്ന് പോകരുത്. ഓക്കെ, വി ഷുഡ് കീപ് ഗോയിങ്, വി ഷുഡ് ട്രൈ അഗെയിൻ. ഒരു തോൽവി എന്ന് പറയുന്നത് നമ്മൾ മൊത്തത്തിൽ അങ്ങ് പോയി എന്നുള്ളതല്ല എന്ന കാര്യം ലോകത്തോട് വിളിച്ചു പറയുകയാണ് ഫർസീന. ഫർസീനയുടെ ആഗ്രഹം ടീച്ചറാവുക എന്നുള്ളതാണ്. ആ ആഗ്രഹത്തിലേക്ക് ഫർസീനയ്ക്ക് എത്തിപ്പെടാൻ പറ്റട്ടെ. ഓൾ ദി ബെസ്റ്റ്. ഹായ് എവ്രിവൺ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഞാൻ ഫർസീന ഷെറിൽ. ഞാനിന്ന് നിങ്ങൾക്കും ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യം അത് നിങ്ങളിൽ എത്രത്തോളം ഇൻസ്പിറേഷൻ ഉണ്ടാക്കുമെന്ന് എനിക്കറിഞ്ഞൂട. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ചത് ആ ഒരു കുഞ്ഞു കാരനാണ്. അപ്പം ഞാൻ 9ാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം എൻ്റെ സ്കൂളിൽ നവംബർ 14 ചിൽഡ്രൻസ് ഡേ ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പം അതിൽ കോർഡിനേറ്റർ എനിക്കൊരു മലയാളം സ്പീച്ച് തന്നു. ഞാനൊരു സ്മാർട്ടാണെന്ന് വെച്ചാൽ ഒരു ആവറേജ് ആയിരുന്നു. അത്യാവശ്യം സ്റ്റേജ് ഫിയർ ഒക്കെ ഉള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തൊരു കാര്യം ആദ്യം കിട്ടിയാലും നോ നേർക്കും ഞാൻ പറയും. പക്ഷെ ഇതെൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു, യെസ് ഇതെനിക്ക് ചെയ്യണം, ഇതെനിക്ക് നന്നായിട്ട് മറ്റുള്ളവർ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളൊരു തോട്ടാണ് ആദ്യം മൈൻഡിലോട്ട് വരുന്നത്. അപ്പം ഞാനത് അക്സെപ്റ്റ് ചെയ്തു. ഓക്കെ, ഇത് ഞാൻ ചെയ്യാമെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പ്രോഗ്രാം എന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഇത് കിട്ടിയപ്പോൾ മുതലേ ഞാനത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ഞാൻ വെൽ പ്രിപ്പയർഡ് ആക്കി വെച്ചു. അങ്ങനെ പ്രോഗ്രാം നടക്കണതിൻ്റെ തലേ ദിവസം ഞാനെൻ്റെ പാരൻസിൻ്റെ മുന്നിലൊക്കെ വന്നാണ്ട് ഞാനത് പ്രസൻറ്റ് ചെയ്തു. അവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയി. അങ്ങനെ പ്രോഗ്രാം ഡേ എത്തി, എൻ്റെ സ്പീച്ച് പറയാൻ വേണ്ടി ഞാൻ സ്റ്റേജിലോട്ട് കയറി, എല്ലാവരും വിഷ് ചെയ്തു. നമുക്കറിയാം നവംബർ 14 സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ പിറന്നാളാണെന്ന്, ചാച്ചാജിയുടെ. പക്ഷേ ഞാൻ പറഞ്ഞത് ബാപ്പുജി ആയിരുന്നു. സ്വാഭാവികമായിട്ടും മുന്നിലിരിക്കുന്ന ആളുകളൊക്കെ ചിരിക്കാൻ തുടങ്ങി, എല്ലാവരും എന്നെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. ആ ഒരു മൊമെൻറ്റിൽ എനിക്ക് സങ്കടമാണോ അല്ലെങ്കിൽ പേടിയാണോ എന്താണെന്നറിയില്ല, ഒരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഫീലിങ്സ് എൻ്റെ മൈൻഡിലോട്ട് വരാൻ തുടങ്ങി. എൻ്റെ കൈയൊക്കെ ഷിവർ ചെയ്യാൻ തുടങ്ങി. ഭയങ്കര ടെൻസ്ഡായി ഞാൻ. ആ ഒരാഴ്ച ഫുള്ള് ബൈ ഹാർട്ട് ചെയ്ത് വെച്ചത് ഒന്നും എൻ്റെ മൈൻഡിലില്ലായിരുന്നു. ഫുൾ ബ്ലാങ്ക് ആയിപ്പോയി, ഒന്നും എനിക്ക് പറയാൻ കിട്ടണില്ലായിരുന്നു. ഫുൾ ടെൻസ്ഡായി എന്ന് പറഞ്ഞാൽ ഫുൾ ടെൻസ്ഡായി. അങ്ങനെ ഞാൻ എല്ലാവർക്കും ശിശുദിനം നേർന്നുകൊണ്ടേ നിർത്തുന്നു, നന്ദി നമസ്കാരം പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോന്നു.
ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം കുറേ ആൾക്കാർ എന്നെ കളിയാക്കി. കുറേ ആൾക്കാർ പറഞ്ഞു അതൊന്നും സാറില്ല പോട്ടെ അങ്ങനെയൊക്കെ ഉണ്ടാവും അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ കുറേ ദിവസത്തിന് ശേഷം ആ ഒരു ഇൻസിഡൻറ്റൊക്കെ എല്ലാവരും മറന്നു. അപ്പോഴും എൻ്റെ മനസ്സിലൊരു റിഗ്രറ്റ് ഉണ്ടായിരുന്നു. അത്രയും ഞാൻ പഠിച്ചിട്ടും അത്രയും പ്രാക്ടീസ് ചെയ്തിട്ടും അതിൻ്റെ ഒരു ഹാഫ് പോലും എനിക്ക് പറയാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു റിഗ്രറ്റ് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. എൻ്റെ പേടിക്ക് മുന്നിൽ ഞാൻ തോറ്റുപോയല്ലോ എന്നുള്ളൊരു റിഗ്രറ്റ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയൊരു കാര്യം ആർക്കെങ്കിലും മുന്നിൽ ഞാൻ പ്രസൻറ്റ് ചെയ്യുമ്പോൾ എന്നെ കളിയാക്കി ചിരിക്കാനുള്ളൊരു അവസരം ഞാൻ ഉണ്ടാക്കി കൊടുക്കില്ല എന്നുള്ളൊരു ഡിസിഷൻ ഞാൻ എടുത്തു. അങ്ങനെ ഞാനിപ്പോൾ എൻ്റെ പുതിയ ഹയർ സെക്കൻഡറി സ്കൂളിൽ എന്തെങ്കിലും ഒരു കാര്യം പ്രസൻറ്റ് ചെയ്യുമ്പം എൻ്റെ മുന്നിലിരിക്കുന്ന എൻ്റെ ഫ്രണ്ട്സിൻ്റെ കണ്ണിലുള്ള എക്സൈറ്റ്മെൻറ്റ്, അത് ഞാനത് എന്തെങ്കിലും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങുമ്പം അവരുടെ ആ ഒരു ഉയർന്ന കയ്യടി, അതൊക്കെ എനിക്ക് തരുന്നത് വളരെ വലിയൊരു ഹാപ്പിനെസ് ആണ്. അത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് എനിക്ക് അറിഞ്ഞില്ല, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു കാര്യം മാത്രമാണ്, എന്തെങ്കിലും ഒരു അൺപ്ലസൻ്റ് ആയിട്ടുള്ള മൊമെൻ്റ് നമ്മുടെ ലൈഫിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ സെൽഫ് ബ്ലെയിം ചെയ്യാതിരിക്കുക, ഇത് എന്തിനിങ്ങനെ ചെയ്തു, അതല്ല ഒരുപാട് നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യാതിരിക്കുക. ജസ്റ്റ് ഒന്ന് മാത്രം ആലോചിച്ചാൽ മതി, ഓക്കെ ഇങ്ങനത്തെ കുറച്ച് അൺപ്ലസൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റ് വേണം പിന്നീട് നമുക്ക് ഓർത്തിരിക്കാനും, അതല്ലെങ്കിൽ പിന്നീട് നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും പാഠം പഠിക്കാനൊക്കെ ഇതുപോലത്തെ അൺപ്ലസൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റ് വേണം. അപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ ഷെയർ ചെയ്യാൻ ഈ ഒരു അൺപ്ലസൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കത് ഷെയർ ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഞാൻ ഒരുപാട് തവണ സെൽഫ് ബ്ലെയിം ചെയ്തിട്ടുണ്ട് ഈ പ്രോഗ്രാമിന് കൂടിയത് എന്തിനാണ്, വെറുതെ നാണം കെടാനുള്ളത് എന്നൊക്കെ ഞാൻ ഒരുപാട് ബ്ലെയിം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അന്ന് ഞാനങ്ങനെ കൂടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ഡിസിഷനെ, ഇങ്ങനെ വെൽ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷനെ എനിക്ക് എടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പം എന്തെങ്കിലും അൺപ്ലസൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി, ഇങ്ങനത്തെ അൺപ്ലസൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റൊക്കെ വേണം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഷെയർ ചെയ്യാനും അതിൽ നിന്ന് ഒരുപാട് ലെസൺസൊക്കെ പഠിക്കാനും. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സെൽഫ് ബ്ലെയിം ചെയ്യാതിരിക്കുക, ഒരുപാട് നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യാതിരിക്കുക, അതിൽ നിന്നൊക്കെ ലെസൺസ് നേടിയെടുത്തിട്ട് അതിലാരെയും ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കാം. സോ ഓൾ ദി ബെസ്റ്റ് ആൻഡ് കീപ് ഗോയിങ്. ഹാപ്പി ലൈഫ്. താങ്ക് യു സോ മച്ച്.